പഴയത്ത് മനക്കൽ ഗുരുവായൂരിലെ ഓദിക്കൻ കൂടിയായ ശ്രീ സുമേഷ് തിരുമേനിയുടെ വിശേഷങ്ങളിലേക്കും ഒപ്പം എങ്ങനെയാണ് രവി പിള്ളയുടെ ഹെലികോപ്റ്റർ പൂജ ചെയ്യാൻ അവസരം കൈവന്നത് എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ഷാവോയ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗുരുവായൂർ മേൽശാന്തിയായി 3 തവണ പൂർത്തിയാക്കുക എന്നത് ഒരു അപൂർവ നേട്ടമെന്നിരിക്കുക. 3 തവണ മേൽശാന്തിയായും തുടർന്ന് ഓദിക്കൻ എന്ന നിലയിലും ഗുരുവായൂർ അമ്പലത്തിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന അങ്ങേക്ക് എങ്ങനെയാണ് രവി പിള്ളയുമായിട്ട് ഉണ്ടായ ഒരടുപ്പ്? 99-ലും 2009-ലും അച്ഛൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ മുതലാണ് അച്ഛൻ മേൽശാന്തിയായിരുന്നു. ആ സമയത്താണ് നമ്മൾ അദ്ദേഹമായിട്ട് പരിചയപ്പെടുന്നത്. അദ്ദേഹം ഗുരുവായൂർ ഇവിടെ വരും, അമ്പലത്തിൽ വരും, അങ്ങനെ പരിചയമാണ്. പിന്നെ 99-ല് അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളൊക്കെ പൂജ ചെയ്യാൻ പോകാറുണ്ടോ? എങ്ങനെയാണ്? വീട്ടിൽ 1-2 തവണ പോയിട്ടുണ്ട്. അല്ലാണ്ട് സ്ഥാപനങ്ങളിലൊക്കെ അദ്ദേഹം ഇപ്പോൾ അച്ഛൻ്റെ മേൽശാന്തി പണി കഴിഞ്ഞപ്പോഴും നമ്മുടെ മേൽശാന്തി പണി കഴിഞ്ഞപ്പോഴും ഒക്കെ അദ്ദേഹം വിളിക്കാറുണ്ട്. നമുക്ക് ഈ ദുബായിലേക്കോ അങ്ങനെയൊന്നും പോകാൻ പാടില്ല. അതെ അതെ. അപ്പം കടൽ കടക്കുന്ന വിഷയം കാരണം നമുക്ക് പിന്നെ നമ്മൾ ഗുരുവായൂരപ്പനെ ധിക്കരിച്ച് പോയിട്ട് നമ്മൾ അതിന് പരിഹാരം ചെയ്യണത് പോകാണ്ടിരുന്നാൽ മതിയല്ലോ. പോയിട്ടില്ല. ഗുരുവായൂർ അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ തന്ത്രി എന്ന് പറയുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പിതാവ് എന്ന നിലയിലും മേൽശാന്തിമാർ എപ്പോഴും മാതാവിൻ്റെ സ്ഥാനത്തുമാണ് പരിഗണിക്കുന്നത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ ഒരു മാതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ഈ മേൽശാന്തിയുടെ ഒരു സേവനം ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ ഇപ്പോൾ ഓദിക്കൻ എന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3 തവണ നിങ്ങൾ മേൽശാന്തിയായിരുന്നു. ഇപ്പോൾ ഓദിക്കൻ ഫാമിലി എന്താണ് ആള് എന്ന നിലയിൽ എന്താണ് അമ്പലത്തിൽ ചെയ്യുന്ന സേവനം? നമുക്ക് വരിക സ്ഥിരം ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധമായി പോയി കഴിഞ്ഞാൽ നമുക്ക് പുഷ്പാഞ്ജലിയാണ് സ്ഥിരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ നമ്മുടെ ഡ്യൂട്ടി വരും മാസത്തിൽ 10 ദിവസം. അപ്പോൾ ആ സമയത്ത് നമുക്ക് പന്തീരി പൂജ വരും, ഉദയാസ്തമന പൂജ വരും. അപ്പോൾ അതിൽ ഉദയാസ്തമന പൂജയിൽ ഉച്ചപൂജ വരും. അങ്ങനെ പല പൂജകളിലും പാവറട്ടി ചെറുവക്കര മനക്കിലെ കിഷോർ അങ്ങയെ സഹായിക്കുന്നത്. ഇപ്പോൾ ഈ ഹെലികോപ്റ്ററിന്റെ പൂജയിലും അദ്ദേഹത്തിന്റെ സഹായം ഉണ്ടായിരുന്നു. അദ്ദേഹവുമായി ചേർന്നാണ് പൂജ പലപ്പോഴും പോവാറ്. അതെ അതെ. പുറമേയുള്ള പൂജകൾക്കൊക്കെ പോവാറും അദ്ദേഹം കൂടി ഉണ്ടാവാറുണ്ട്. പുറമേ എന്ന് പറയുമ്പോൾ എവിടെയൊക്കെ പൂജ ചെയ്യാൻ പോയിട്ടുണ്ട് നിങ്ങളൊക്കെ ഒരുമിച്ച്? ഞങ്ങള് മദ്രാസ്, ബാംഗ്ലൂർ ഒക്കെ പോയി. കടൽ കടക്കാതെയുള്ള പൂജ നിങ്ങൾ പോവാറുണ്ട്. കിഷോറും അങ്ങനെ പോവാറുണ്ട്. അതെ അതെ. ഇപ്പോൾ ഈ ഹെലികോപ്റ്റർ പോയി കഴിഞ്ഞ ദിവസം ഇന്നലെ പൂജ ചെയ്തല്ലോ. എങ്ങനെയാണ് അതിന് വിളി വന്നത്? എങ്ങനെയാണ് അതിപ്പോൾ നമ്മൾ ഈ അദ്ദേഹത്തിൻ്റെ സ്ഥിരം 2-3 കൊല്ലമായിട്ട് അദ്ദേഹത്തിൻ്റെ നാളിൻ്റെ അന്ന് ഞാൻ ഇവിടെ ഇല്ലത്ത് വെച്ചിട്ട് പൂജ പതിവുണ്ട്. അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ ഭഗവത് സേവ, ഗണോദ്യോമം, മൃത്യുഞ്ജോമം ഒക്കെ ആയിട്ട് പൂജ എല്ലാ മാസവും ഉണ്ട് അദ്ദേഹത്തിൻ്റെ നാളിൻ്റെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം തൊഴാൻ ഓൺലൈനിൽ തൊഴാൻ വരും. അങ്ങനെ പ്രസാദാണെങ്കിൽ അയച്ചു കൊടുക്കുക. അങ്ങനെ അത്രയും അടുപ്പമാണ് രവി പിള്ളയുമായിട്ട്. അങ്ങനെയാണ് ഈ ഇന്ത്യയിൽ ആകെയുള്ള ആ തരത്തിൽപ്പെട്ട ആകെയുള്ള ഒരു ഹെലികോപ്റ്ററാണ് ഇന്നലെ പൂജ ചെയ്തത്. ഒരുപക്ഷെ റോൾസ് റോയ്സ് അടക്കമുള്ള ഒരുപാട് വാഹനങ്ങൾ, 4 ചക്ര വാഹനങ്ങളൊക്കെ ഒരുപാട് പൂജ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഒരു ഹെലികോപ്റ്റർ റാവിസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിൽപ്പെട്ട ഇത് പൂജ ചെയ്യാനുള്ള അവസരം, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അഭിനന്ദിക്കപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്. അങ്ങനെ ആർക്കും എപ്പോഴും ലഭിക്കുന്ന ഒന്നല്ല. ലോകത്ത് ആകെ 1500 എണ്ണവും ഇന്ത്യയിൽ ഒരേ ഒരു ഹെലികോപ്റ്റർ, അത് ആ വിഭാഗത്തിൽപ്പെട്ട ഒരേ ഒരു ഹെലികോപ്റ്ററാണ് രാവിസ് ഗ്രൂപ്പിൻ്റെ രവി പിള്ളയുടെ പക്കലുള്ളത്. ശ്രീ രവി പിള്ള അയാളുടെ പക്കലുള്ള ആ ഹെലികോപ്റ്റർ ഏതാണ്ട് 100 കോടി രൂപയാണ് വില എന്നും പറയുന്നു. ഇത്രയും വില പിടിച്ച ഒരു വാഹനം ഒരുപക്ഷെ ആദ്യമായിട്ടാകും സുമേഷ് തിരുമേനി അത് പൂജ ചെയ്യുന്നതൊപ്പം കിഷോറും ചേർന്ന് പൂജ ചെയ്യുന്നത്. അങ്ങനെ പൂജിച്ചെടുക്കാൻ എങ്ങനെയാണ് അവസരം ലഭിച്ചത്? അപ്പോൾ കഴിഞ്ഞ മാസത്തെ പൂജയുടെ സമയത്താണ് ഞാൻ വാങ്ങുന്നുണ്ട്. അടുത്ത മാസം ചിലപ്പോൾ അതിൻ്റെ പൂജ വേണ്ടി വരും, നമുക്ക് ഗുരുവായൂർ വെച്ച് നടത്താം. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചപ്പോൾ അദ്ദേഹത്തിന് ഗുരുവായൂർ വെച്ച് തന്നെ നടത്തണം എന്ന് നിർബന്ധമൊന്നുമില്ല.
അദ്ദേഹത്തിന്റെ കൊല്ലത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ദുബായി വെച്ചിട്ടോ എവിടെ വെച്ച് വേണമെങ്കിൽ അദ്ദേഹത്തിന് നടത്താം. പക്ഷെ അദ്ദേഹം എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പനോടുള്ള ആ ഒരു ഭക്തി കൊണ്ട്, അതെ, നമ്മളോടുള്ള ആ ഒരു അടുപ്പം കൊണ്ടും നമ്മൾ തന്നെ വേണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഗുരുവായൂർ അദ്ദേഹം ഇത് കൊണ്ടുവരുന്നതും നമ്മളെ കൊണ്ട് ഗ്രൗണ്ടിൽ വെച്ച് പൂജ നടത്തുന്നു. ഇതിനു മുമ്പ് 4 ചക്രം അല്ലെങ്കിൽ ബസ് അങ്ങനത്തെ വാഹനങ്ങളല്ലാതെ ഇപ്പോൾ ഏറിയാൽ റോൾസ് റോയ്സ് ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാകും. അത് ഏറിയാൽ ഒരു 4, 5 അല്ലെങ്കിൽ 8, 10 കോടിയുടെ റോൾസ് റോയ്സ് ആണ്. പക്ഷെ ഇത് 100 കോടിയുടെ ഒരു വാഹനം പിന്നെ പൂജിച്ചെടുത്ത ഓദിക്കൻ കൂടിയായ സുമേഷ് തിരുമേനി എന്തായാലും ജീവിതത്തിലെ ഒരു അപൂർവ അവസരമാണ് വന്നിട്ടുള്ളത്. സംശയമില്ല. ഗുരുവായൂരിൽ തന്ത്രി കഴിഞ്ഞാൽ പിന്നെ മേൽശാന്തിയും അതോടൊപ്പം ഓദിക്കന്മാരുമാണ് ഏറ്റവും സേവന സന്നദ്ധരായി ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ളത്, അവരുടെ സഹായികൾ. അപ്പം അങ്ങനെ വരുമ്പോൾ തന്ത്രി ഒഴിച്ചു നിർത്തിയാൽ പിന്നെയുള്ള ഓദിക്കൻ ഫാമിലിയിൽ 4 കുടുംബങ്ങളാണെന്നാണ്. 4 കുടുംബങ്ങൾ. അത് ഏതൊക്കെയാണ്? അത് ഒന്ന് നമ്മുടെ ഇല്ലം തന്നെ പഴയ, രണ്ടാമത്തെ പൊട്ടക്കുഴി, മൂന്നാമത്തെ മുന്നൂലം, 4ാമത്തെ കക്കാട്. ഈ 4 ഫാമിലിയിലെ ഓരോരുത്തരാണോ ഇതിന് സേവനത്തിന് വരിക? 4 ഇല്ലത്തുനിന്നും ഓരോരുത്തരും എല്ലാ ദിവസവും വേണം. ഉത്തരവാദിത്തപ്പെട്ട 4 പേര് എന്തായാലും വേണം. അത് 4 പേർക്കും വ്യത്യസ്ത ചുമതലയാണോ? ഒരേ ദിവസം വ്യത്യസ്ത ഡ്യൂട്ടിയാണ് വരിക. അതെ. പിന്നെ എന്താ വെച്ചാൽ ഈ നമ്മൾ പുണ്യാഹങ്ങൾ വരുമ്പോൾ ഇപ്പോൾ 5 ആൾ കൂടിയ പുണ്യാഹം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വരുമ്പോൾ ആണ് നമ്മൾ 5 ഇല്ലത്തു നിന്നും 4 ഇല്ലത്തു നിന്നും ഓരോരുത്തർ വേണം. അങ്ങനെ എങ്ങനെയാണ് ഞങ്ങളുടെ പാവർട്ടിക്കാരൻ ചെറുവക്കര മനക്കൽ കിഷോർ തിരുമേനി ഇതിൽ എത്തിച്ചേർന്നത്? കിഷോറയുടെ എത്തിപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു ഗുരുവായൂരപ്പൻ്റെ കളി തന്നെയാണ്. അതെ, പാനിയായിട്ട് അടുപ്പുണ്ടെങ്കിലും നമ്മൾ കിഷോറേട്ടനായിട്ട് ഒരു ഏട്ടൻ അനിയൻ ബന്ധം വന്നത് 2010-ലാണ്. ശരി. ഞാൻ കാണുമ്പോൾ പല പൂജകളിലും ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ രവി പിള്ളയുടെ മകന്റെ വിവാഹം കഴിഞ്ഞ ദിവസം നടന്നു. അതിലും കിഷോർ ഉണ്ടായിരുന്നു സുമേഷ് തിരുമേനിയോടൊപ്പം. കിഷോർ തിരുമേനിയും അതിനൊപ്പം നിന്നവരാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ കണ്ടവരാണ്. അപ്പോൾ ഏത് കാര്യത്തിനും സുമേഷ് തിരുമേനിയോടൊപ്പം കിഷോർ തിരുമേനി എങ്ങനെയാണ് പിന്നെ ഇത്രയും അടുപ്പത്തിലേക്ക് അല്ലെങ്കിൽ സേവനത്തിന്? അദ്ദേഹം ആഫ്രിക്കയിലൊക്കെ ആയിരുന്നു. അതൊക്കെ വിട്ട് അവസാനിപ്പിച്ച് ഗുരുവായൂരപ്പനെ സേവിക്കാം എന്ന രീതിയിലേക്ക് എങ്ങനെയാണ് മാറിയത്? ഒറ്റ വാക്കിൽ പറഞ്ഞൊരു നിയോഗം തന്നെ പറയണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹം പറഞ്ഞ പോലെ 2010-ലാണ് ഒരു കോയിൻസിഡൻസ് കൂടുതൽ അടുപ്പം വന്നത്. ഞങ്ങളുടെ ഓരോ ഇല്ലങ്ങൾക്കും ഓരോ ഓദിക്കൻ ഫാമിലി ഉണ്ടാവും. ഞങ്ങളുടെ ഇല്ലത്തെ ഓരോ കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങളുടെ ഓദിക്കനാണ് ഇത്. ഈ പഴയമാണ്, പാറയാണ് ശരിക്കും വേണ്ടത്. പാറയും പഴയം എന്ന് പറഞ്ഞാൽ ഒറ്റ ഫാമിലിയാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാനം വന്നിട്ട് ഇവർക്കാണ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ അതാണ് എൻ്റെ റൂട്ട് ബന്ധം. അതിലുപരി പേഴ്സണലായിട്ടൊരു ഗുരുവായൂരപ്പൻ്റെ ഒരു നിയോഗം കൊണ്ട് ഒരു അടുപ്പിക്കലുണ്ടായി. അതൊരു വലിയ കഥയാണ്, അതൊക്കെ പിന്നീട് പറയാം. പിന്നെ ഞാൻ പ്രവാസലോകം അവസാനിച്ച് 2012 ഞാൻ വരുമ്പോൾ നമുക്കും ഒരു 10-12-14 വർഷത്തൊരു ഗ്യാപ്പ് വന്നപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിന് ആദ്യമായിട്ട് മേശാന്തി കിട്ടുകയാണ്. അപ്പോൾ എന്നോട് ഇദ്ദേഹം ചോദിച്ചു, കിഷോറിന് ബുദ്ധിവിരോധം ഇല്ലെങ്കിൽ നമുക്കൊന്ന് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ അങ്ങനൊരു റിക്വസ്റ്റ് വന്നപ്പോൾ ഞാൻ ആദ്യം തരിച്ചു പോയി. എന്താ വേണ്ടതെന്ന് അറിയേണ്ട. കാരണം നമ്മൾക്ക് ഞാൻ ജനിച്ചു വീണ അന്ന് തൊട്ട് നമുക്ക് നമ്മുടെ ഭഗവതിമാരും ഗുരുവായൂരപ്പനാണ്. നമുക്കുള്ളൊരു എന്ത് വന്നാലും. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് സേവിക്കാൻ ഒരു 6 മാസം കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കിയത്. അന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ ഒരു ബന്ധം. ഗുരുവായൂരപ്പൻ സഹായിച്ച് ഈ ഇദ്ദേഹത്തിന് ഇപ്പോൾ 43-44 വയസ്സാണ്. ഈ 44 വയസ്സ് വരെയുള്ള ഇടയിൽ 3 തവണ ആവുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ മേൽശാന്തി ആവുന്നത് ഓദിക്കൻ ഫാമിലിയിൽപ്പെട്ടവർക്ക് കഴിയോ? അല്ല, ഓദിക്കൻ ഫാമിലിക്കാർക്കും പിന്നെ പെരുവനം ഗ്രാമം, ശുഭവരം ഗ്രാമം അതിൽപ്പെട്ട യാഗങ്ങളൊക്കെ നടത്തുന്ന അതിൽപ്പെടുന്ന വളരെ റെയർ ആയിട്ടുള്ള കുറച്ച് ഫാമിലികൾക്ക് മാത്രമേ. എത്ര ഫാമിലി വരുമോ? അങ്ങനെ ഫാമിലി പറയുമ്പോൾ കുറച്ചുണ്ടാവും. പക്ഷെ അതിൽ എലിജിബിൾ ആയിട്ട് പഠിച്ചിട്ടുള്ളവരും വളരെ കുറച്ചേ ഉണ്ടാവും. ഇപ്പൊ റീസെന്റ് നടന്ന മേശാന്തി തെരഞ്ഞെടുപ്പിൽ 38 പേർക്ക് അപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അർഹത ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് നടത്തിയെടുക്കുക. ഗുരുവായൂർ മേൽശാന്തി ആയിരിക്കുമ്പോൾ 6 മാസം പുറപ്പെടാശാന്തി എന്ന പട്ടത്തിലാണ് അല്ലെങ്കിൽ ആ ഒരു പേരിലാണ് നാട്ടുകാരറിയുന്നത് എന്ന് പറയുമ്പോൾ ഈ പുറപ്പെടാശാന്തി എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭഗവാന്റെ കാര്യങ്ങളും മാത്രം ചെയ്തും കൊണ്ട് ഭഗവാന്റെ അടുത്ത് ഇരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
എന്നുവെച്ചാൽ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളോ ബാക്കിയുള്ള കുടുംബകാര്യങ്ങളോ ഒന്നും ആലോചിക്കാതെ ഗുരുവായൂരപ്പൻ്റെ കാര്യം മാത്രം ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ ഇത് ചെയ്തും കൊണ്ട് സേവനം ചെയ്തും കൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. ഈ 6 മാസം വീട്ടിലേക്ക് വരാൻ കഴിയില്ല. വീട്ടിലേക്ക് വരാൻ പാടില്ല. എത്ര മണിക്കാണ് നിങ്ങളുടെ ഒരു സേവനം തുടങ്ങുന്നത്? നമ്മൾ കാലത്ത് 2 മണിക്ക് എണീക്കണം. പുലർച്ചെ 2 മണിക്ക് തുടങ്ങും. അതെ. നമ്മൾ 3 മണിക്ക് കുളിച്ച് ഇതായി 3 മണിക്ക് നമ്മൾ 3 മണിയുടെ മണി അടിക്കുമ്പോൾ നമ്മൾ ശ്രീലാത്ത് ഉള്ളിലുണ്ടാവും. 3 മണിക്ക് അപ്പൊ തന്നെ ദർശനത്തിന് ആളുകൾ വരും. 3 മണി മുതൽ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. കൊറോണ ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ഉണ്ടായിട്ടുണ്ടാവാം. അത്ര തന്നെ ഉള്ളൂ. എങ്കിലും ആൾക്കാരുണ്ടായിരുന്നു. 2 മണിക്ക് എഴുന്നേറ്റ് പൂജകൾ ചെയ്യാനുള്ള സംവിധാനം. എത്ര മണി വരെ തുടരുന്നത്? അത് ഈ പറഞ്ഞ പോലെ 2 മണിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നിർമാല്യം കഴിഞ്ഞ് എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, അത് കഴിഞ്ഞാൽ മലർ നിവേദ്യം, അത് കഴിഞ്ഞാൽ ഒരു ഉഷനിവേദ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഉഷനിവേദ്യത്തിനാണ് നമ്മൾ നെയ്പ്പായസമൊക്കെ നേരിക്കുക. അത് കഴിഞ്ഞ് വരുമ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ 4:30 4:45 വരെ. അത് കഴിഞ്ഞാൽ നമുക്കൊരു 1/4 മണിക്കൂർ റെസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് റൂമിലേക്ക് ഇങ്ങോട്ട് പോരാം. അതിന്റെ ഉള്ളിലുള്ള റൂമില് നമുക്ക് ഭക്ഷണം കഴിക്കലോ അങ്ങനത്തെ അതൊന്നും പറ്റില്ല. അത് ഉച്ചപൂജ കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. പുലർച്ചെ 2 മണിക്ക് തുടങ്ങിയ പൂജാ കർമ്മങ്ങള് ഉച്ചവരെ തുടർന്ന് അതുകൂടി കഴിഞ്ഞിട്ടാണ് പൂജ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അങ്ങനെയാ വെള്ളം വരെ കുടിക്കാൻ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇത് 6 മാസത്തേക്ക് നിജപ്പെടുത്തി. അല്ലെങ്കിൽ ഇത് പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പൊ അതിന് എത്ര പേരുണ്ടാവും നിങ്ങളുടെ കൂടെ സഹായിക്കാനൊക്കെ? നമുക്ക് കിഷോർ അതിനാണ് കിഷോറേടൻ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കാനാണ്. ഈ 2 മണിക്ക് തന്നെ അദ്ദേഹം വരുമോ? ഇവരും എണീക്കണം, ഇവരും വരണം. എന്നുവെച്ചാ മേശാന്തിയേക്കാളും സുഖമായിട്ട് ഇവർക്ക് കുറച്ചു നേരം ഒക്കെ നടുനീർത്താനുള്ള സമയമെങ്കിലും കിട്ടും. അത്ര തന്നെ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ടെൻഷൻ തന്നെയാണ്. അപ്പോൾ ആ മേൽശാന്തി ആയിരിക്കുമ്പോഴാണോ ഇപ്പോൾ രവി പിള്ളയുടെ മകളുടെ വിവാഹം കഴിഞ്ഞതല്ല? മകന്റെ അല്ല, അതിപ്പോ ഇപ്പോഴത്തെ 3ാമത്തെ മേശാന്തി പണി കഴിഞ്ഞതിന് ശേഷം ഓദിക്കാനായിട്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞത്. അതിന്റെ പൂജാരി. അതെ. ഹെലികോപ്റ്ററിന്റെ ഇതുപോലെ തന്നെ ഒരുപാട് ജനശ്രദ്ധ നേടിയ ഒരു വിവാഹമായിരുന്നു. അതിന്റെയും കർമ്മി അങ്ങായിരുന്നു. എന്തായാലും സന്തോഷം. ഇങ്ങനെയാണ് രവി പിള്ളയുടെ കുടുംബവും അവരുടെ സ്ഥാപനങ്ങളുമായിട്ടൊക്കെ സുമേഷ് തിരുമേനിക്കുള്ള ബന്ധം, അടുപ്പം, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വീട്ടില് പൂജകൾക്ക് പറഞ്ഞപ്പോൾ കൊല്ലത്തെ വീട്ടില് പൂജകൾക്ക് പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ അപ്പം അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം പറയും, ഹോട്ടലിലൊന്ന് കയറി ഇറങ്ങണം, മേശാന്തി ഒന്ന് വരണം, കയറി ഇറങ്ങിയാൽ മതി, പൂജ ആയിട്ടൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ പോയിട്ടുണ്ട്. കൊല്ലത്ത് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് കോവളത്ത് പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഒരു ഹോസ്പിറ്റലുണ്ട് കൊല്ലത്ത്, ഉപാസന, അവിടെ പോയിട്ടുണ്ട്. അച്ഛൻ ഏത് കാലഘട്ടത്തിലാണ് മേൽശാന്തി ആയിരുന്നത്? അച്ഛൻ 99-ലും 2009-ലും. 10 കൊല്ലത്തെ ഇടവേളയിൽ 2 തവണ അങ്ങനെയാണ്. അച്ഛൻ 2 തവണ. 3 തവണ. സുമേഷ് ഏതൊക്കെ വർഷത്തിലായിരുന്നു? ഞാൻ 2012-ലും 16-ലും 19-ലും 3 തവണ. ഇനിയും നറുക്കെടുപ്പില് ഇനിയും മേൽശാന്തി ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഞങ്ങളോട് ഇത്രയും നേരം ചെലവഴിച്ചതിൽ പ്രത്യേകം നന്ദി പറയുന്നു. ഇന്ത്യയിലെ ഏക അത്തരത്തിലുള്ള ഒരു ഹെലികോപ്റ്ററിന്റെ പൂജ കൂടി നടത്തിയതോടെ ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുകയാണ് സുമേഷ് തിരുമേനി. അങ്ങേക്കും അങ്ങയുടെ കുടുംബത്തിനും അതോടൊപ്പം സഹായിയായി നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കിഷോറിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം പ്രത്യേകമായി ഉണ്ടാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചതിന് പ്രത്യേകം നന്ദി. നമസ്കാരം. ഷാവോയ്സ് എന്ന ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുകയാണ്.